ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ. ഇന്ന് എൻ്റെ ബർത്ത്ഡേ ഡ്രസ്സുണ്ട്. ഇന്ന് എൻ്റെ ഡ്രസ്സ് വന്നിട്ടുണ്ട്. ഫ്രോസൺ ഡ്രസ്സാണ്. അതിന് ഗ്ലൗസ് ക്രൗണ് പാൻറ് അതൊക്കെ ഇട്ട് അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇന്ന് ഫ്രോസന്റെ ഡ്രസ് വന്നു. അപ്പൊ നമുക്ക് ഓപ്പൺ ചെയ്യാം. അപ്പൊ ഇതാണ് എന്റെ ഹെയർ അതൊക്കെ ഉണ്ട്. അറിയാവോ, ഇതെന്റെ ഗ്ലൗസ് ആണ്. ഇത് അറിയാവോ, ഇത് ആമസോണിലാണ് വാങ്ങിച്ചത്. ഞാൻ പറഞ്ഞത് ഈ വാൻഡ് ഉണ്ട്, ഹെയർ ഉണ്ട്, ഫ്രോസൺ, പിന്നെ വാൻഡ് ഉണ്ട്, ഗൗൺ ഉണ്ട്. എന്താ നമുക്ക് ഓപ്പൺ ആയിട്ട് തരാം.